കോഴിക്കോട് ഉള്ളിയേരി കണ്ണൂരിൽ നവവധുവിന്റെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. കോക്കല്ലൂർ രാരോത്ത് സുരേഷ് ബാബുവിന്റെ മകൾ അൽക്കയെയാണ് വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കണ്ണൂർ എടച്ചേരി പൂനത്തിൽ പ്രതീഷിന്റെ ഭാര്യയാണ്. വീട്ടിനകത്തെ ജനൽ കമ്പിയിൽ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. വിശദാംശങ്ങളുമായി സിനോജ് തോമസ് ആണ് കോഴിക്കോട് നിന്ന് ചേരുന്ന. സിനോജ്, എന്തൊക്കെ വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ട് ഈ സംഭവവുമായി ബന്ധപ്പെട്ട്? സിനോജ്, ഉന്മേഷ്, 2 മാസം മുൻപാണ് പ്രജീഷിന്റെയും അൽക്കയുടെയും വിവാഹം നടന്നത്. പ്രണയ വിവാഹമായിരുന്നു. അൽക്കയ്ക്ക് 18 വയസ്സാണ് പ്രായം. ഈ സംഭവം നടക്കുന്ന സമയത്ത് അൽക്ക മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. പ്രജീഷും പ്രജീഷിന്റെ മാതാവും പിതാവും ജോലിക്ക് പോയതായിരുന്നു. ഉച്ചയ്ക്ക് 1 മണിയോടുകൂടി മാതാവ് ജോലി കഴിഞ്ഞ് വീട്ടിൽ മടങ്ങിയെത്തിയ സമയത്ത് വീടിന്റെ കതക് അടഞ്ഞു കിടക്കുന്നതായി കണ്ട്. മുട്ടിയിട്ടും കതക് തുറന്നില്ല. തുടർന്ന് ഭർത്താവിനെ വിളിച്ചു വരുത്തുകയായിരുന്നു. അതിനുശേഷം കതക് തുറക്കാതിരുന്ന സാഹചര്യത്തിലാണ് അയൽവാസികളെ വിളിച്ചു വരുത്തുകയും കതക് തുറന്നു നോക്കുകയും ചെയ്തത്. ആ സമയത്ത് കിടപ്പ് മുറിയിലെ ജനൽ കമ്പയിൽ മുണ്ടുപയോഗിച്ച് തൂങ്ങി മരിച്ച നിലയിലാണ് അൽക്കയുടെ മൃതദേഹം കണ്ടെത്തിയത്. തുടർന്ന് അത്തോളി പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് എത്തി അല്പസമയം മുൻപാണ് തഹസിലാരത്തെ ഈ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയത്. മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റിയിട്ടുണ്ട്. എന്നാൽ മരണത്തിലേക്ക് നയിച്ച കാരണം ഇതുവരെ വ്യക്തമായിട്ടില്ല. അത്തോളി പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം നടത്തുന്നുണ്ട്. ബന്ധുക്കളിൽ നിന്നുള്ള വിവരശേഖരണവും തുടരുകയാണ്. ഉന്മേഷ്, സിനോജി, പ്രാഥമികമായ എന്തെങ്കിലും വിവരങ്ങൾ പോലീസ് ഇപ്പോൾ കൈമാറുന്നുണ്ടോ? സിനോജ്, ഉന്മേഷ്, പോലീസ് വീട്ടിലെത്തി പരിശോധന നടത്തിയെങ്കിലും ആത്മഹത്യക്കുറിപ്പ് പോലുള്ള മറ്റു രേഖകളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല എന്നാണ് വിവരം ലഭിക്കുന്നത്. പക്ഷേ ഇവരുടെ ഒരു പ്രണയ വിവാഹമായിരുന്നു. ഈ പ്രണയ വിവാഹത്തിൽ ഏതെങ്കിലും കുടുംബത്തിന്റെ പ്രജീഷിന്റെയോ അല്ലെങ്കിൽ അൽക്കയുടെയോ കുടുംബത്തിന്റെ ഭാഗത്ത് നിന്ന് എതിർപ്പുണ്ടായിരുന്നു എന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട്. നിലവിൽ സന്തുഷ്ടരായ കുടുംബം എന്നാണ് അയൽവാസികളും പോലീസും ലഭിച്ചിരിക്കുന്ന വിവരം. എങ്കിൽ കൂടി 2 മാസം മാത്രമേ ആയിട്ടുള്ള വിവാഹം നടന്നിട്ട്. അതുകൊണ്ട് തന്നെ പോലീസ് വിശദമായി തന്നെ അന്വേഷിക്കുന്നുണ്ട്. ഇരുവരുടെയും പ്രണയ വിവാഹമായിരുന്നു. നിലവിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം മാറ്റിയിരിക്കുകയാണ്. അത്തോളി പോലീസിന്റെ നേതൃത്വത്തിൽ ബന്ധുക്കളിൽ നിന്നും അയൽവാസികളിൽ നിന്നും വിവരശേഖരം നടക്കുകയാണ്. ഉന്മേഷ്, ശരി. സിനോജ് തോമസ് ആണ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകിയത്.